തയ്യാറാക്കാൻ പോകുന്ന ഒരു കടച്ചക്കയും കൊണ്ടൊരു ബജിയാണ് കേട്ടോ. അപ്പോൾ അതെ നമ്മൾ രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു പകുതി എടുത്തിട്ടാണ് ഇന്ന് ബജ്ജി റെഡിയാക്കണത്. ബജ്ജി ഉണ്ടാക്കാം, ഇതുകൊണ്ട് ചിപ്സ് ഉണ്ടാക്കാം, ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കടച്ചക്ക തോരൻ ഉണ്ടാക്കാം, വറുത്തരച്ച് കറി വയ്ക്കാം, അങ്ങനെ കുറേ ഐറ്റംസ് കടച്ചക്ക വെച്ചിട്ടുണ്ടാക്കാം. ഇപ്പോൾ നമ്മൾ റെഡിയാക്കാൻ പോകുന്നത് ഒരു ബജ്ജിയാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു പകുതി കടച്ചക്ക എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ തൊണ്ടുകൾ ചെത്തിക്കളയാം. അത് കഴിഞ്ഞിട്ട് നന്നായിട്ടത് കനം കുറച്ച് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് അതായത് അതിൻ്റെ ഒക്കെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ ഇത്രയും ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് വയ്ക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ചെറിയ പീസായിട്ട് നമ്മൾ അരിഞ്ഞിട്ട് നമുക്കിത് വെള്ളത്തിലിട്ട് കൊടുക്കണം. കാരണം ഇത് ഇങ്ങനെ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴേക്കും അതിൻ്റെ കളറൊന്ന് മാറും, കറുത്ത കളറാകും. അപ്പോൾ നമുക്കത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഉപ്പ് വെള്ളത്തിലിടുന്നത്. അപ്പോൾ നമുക്കത് ഇതിൻ്റെ ഇവിടെയുള്ള ഈ കൂഞ്ഞ് അതും കൂടി കളയാം. എന്നിട്ട് വേണം നമുക്ക് ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കാം. അപ്പോൾ അതിനെ കനം കുറച്ച് നമുക്കിതിൽ അരിഞ്ഞെടുക്കാം. വലിയ ഇതായിട്ട് നീളത്തിലും വേണമെങ്കിൽ അരിയാം. അപ്പോൾ നമ്മൾ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇങ്ങനെ നീളത്തിൽ വേണമെങ്കിൽ അറിയാം കേട്ടോ. നമുക്കത് ഈ ഒരു പാകത്തിന് നമ്മൾ കട്ടി ഒട്ടും എടുത്തിട്ടില്ല, വളരെ നൈസായിട്ട് തിന്നായിട്ട് നമ്മളെടുത്തേണം. അപ്പോൾ നമുക്ക് ഇനി ഇതുപോലെ കുറച്ച് അരിഞ്ഞെടുത്തിട്ട് ഇത് ഉപ്പ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് അരിയണത് ഇട്ട് കൊടുക്കാം. നമുക്ക് അരിയണേ നമ്മൾ വെള്ളത്തിൽ ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ കുറച്ച് നമ്മളിതെല്ലാം അരിഞ്ഞ് വരുമ്പോഴേക്കും അതിൻ്റെ കളറ് മാറിപ്പോയി. അപ്പോൾ നമ്മളിതൊക്കെ ആ ഒരു പകുതി പീസ് അരിഞ്ഞ് ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞ് ഉപ്പ് വെള്ളത്തിലിട്ടുണ്ട്. അപ്പോൾ അതൊരു 10 മിനിറ്റ് ഇതിൻ്റെ ഉള്ളിൽ കിടക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിനുള്ള ബാറ്ററി റെഡിയാക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ബാറ്ററി റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഇത്രയും കടലമാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. കടലമാവിൻ്റെ പൊടി, പിന്നെ എന്താ 3 ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി അത് ഉപ്പ് വെള്ളത്തിൽ ഇട്ടിരിക്കുകയാണ്. എന്നാലും ഈ ബാറ്ററിന് വേണ്ട ഉപ്പും കൂടി നമ്മളതിനകത്തേക്ക് ചേർത്ത് വെക്കാം. കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, ചെറിയ സ്പൂൺ. അപ്പോൾ ഞാൻ ഇതിനൊരു 3 സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് കായത്തിൻ്റെ പൊടി, നമ്മളൊരു ലേശം കായത്തിൻ്റെ പൗഡറും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. പൊടിയാണ്, അപ്പോൾ കുറച്ച് ചേർത്താൽ മതി. ലേശം മഞ്ഞൾപ്പൊടിയും കൂടി, എത്ര എടുത്തിട്ടുള്ളൂ മഞ്ഞൾപ്പൊടി. ഇതാ ഒരു 3/4 ബൗൾ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ കുറച്ച് അധികം ഉണ്ടാക്കേണ്ടത്, അതാണ് ബാറ്റർ കുറച്ച് അധികം റെഡിയാക്കുന്നത്. ഇനി അതിന് നമ്മൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു ശകലം സോഡാപ്പൊടിയും കൂടി ചേർത്ത് വെക്കാം. മിക്സ് ചെയ്തതിന് ശേഷം എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു നുള്ള് സോഡാപ്പൊടി, അത് വേണമെങ്കിൽ അത് ഓപ്ഷനാണ് കേട്ടോ. മാവിനൊരു മയം കിട്ടും. അപ്പോൾ നമ്മളൊരു പിഞ്ചാണ് ഇട്ടിട്ടുള്ളൂ. നമ്മൾ കുറച്ച് വെള്ളം ആദ്യം ഞാനിപ്പോൾ 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് പാകത്തിന് നോക്കിയതിന് ശേഷം കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ലൂസാവരുത് മാവ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ പിടിക്കില്ല. അപ്പോൾ ഇത്തിരി തിക്കായിട്ട് എടുക്കണം ബാറ്ററിൻ്റെ. അപ്പോൾ നന്നായിട്ട് നമ്മൾ കുഴച്ച് നോക്കിയതിന് ശേഷം കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ആഡ് ചെയ്യാം. എന്താ നമ്മുടെ ബാറ്ററി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ ഉണ്ടാക്കിയേക്കണം. ഒരുപാട് തിന്നായി കഴിഞ്ഞാൽ നമുക്കത് മാവ് പിടിക്കില്ല. അപ്പോൾ അതിനുള്ള ബാറ്ററി റെഡി. ഇനി നമുക്കിത് ഈ വെള്ളത്തിൽ നിന്ന് കഴുകി നന്നായിട്ട് എടുത്തതിന് ശേഷം അതിനകത്ത് ചെറിയൊരു മസാല തട്ടി കൊടുക്കാം. എന്നാലും കാരണം ഇതിന്നാൽ പിടിക്കുകയുള്ളൂ. മുളകും നമുക്ക് ഇത്തിരി സ്പൈസി ആയിട്ടുള്ളത് ഞാൻ ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് പിടിക്കണമെങ്കിൽ ഇത്തിരി മസാല നമുക്കൊന്ന് ഇതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒന്ന് റെഡിയാക്കാം.
അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഉപ്പിലിട്ട വെള്ളമൊക്കെ കഴുകി ഊറ്റി മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഒരു ശക്കല ഒരു പൊടിക്ക് മഞ്ഞൾപ്പൊടി, നമ്മൾ അതിനൊക്കെ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തതാണ്. ലേശം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഈ സ്പൂണിന് 2 സ്പൂണ് മുളക് പൊടി ആയിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. ഒരു നുള്ളു ഉപ്പ് ഓൾറെഡി ബാറ്ററിലും ഉണ്ട്, അതിനകത്തും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിന് പാകത്തിന് എന്താ കുറച്ച് കറിവേപ്പില അങ്ങനെ ഇട്ടിട്ടുണ്ട്. നമുക്കതുപോലെ കുരുമുളകിൻ്റെ പൊടി ലേശം ചേർക്കാം. അപ്പോൾ ഒരു നുള്ള കുരുമുളക് പൊടിയും കൂടി നമ്മളിതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു നുള്ളാണ് കേട്ടോ, അതുകൊണ്ട് കണക്ക് ഒരു പിഞ്ച് അത്ര ചേർത്തിട്ടുള്ളൂ, കാരണം അതിൻ്റെ ആവശ്യമുള്ളൂ. അതുപോലെ ഗരം മസാല ഉണ്ടെങ്കിൽ അതും ഒരു പിഞ്ച്. ഇതിലെല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്യാം നന്നായിട്ട്. നമ്മുടെ കഴുകി വെച്ചിരിക്കുന്ന ഓരോ ചക്ക എടുത്തിട്ട് ഇതുപോലെ പരട്ടി കൊടുക്കണം. അപ്പോൾ നമ്മളെല്ലാം ഇതുപോലെ ഇതിൻ്റെ 2 വശം ഇതുപോലെ തിരുമ്മി പിടിപ്പിച്ചിട്ടുണ്ട്. അത് നമുക്കൊരു 10-20 മിനിറ്റ് ഇതിങ്ങനെ വയ്ക്കാം, ഇതൊന്ന് പിടിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ബാറ്ററും റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഇതും റെഡിയായിട്ട് ഒരു 15 മിനിറ്റോളം ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. ഇതപ്പോൾ നമ്മൾ ഒരു പാൻ വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്, അതായത് ഓയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് ചൂടായിട്ട് വരട്ടെ. നന്നായിട്ട് ചൂടായതിന് ശേഷം വേണം നമുക്കിത് ബാറ്ററിൽ മുക്കിയിട്ട് ഇപ്പോൾ ഇത് വറുത്തെടുക്കാനായിട്ട്. അപ്പം എണ്ണ ചൂടാവട്ടെ. അപ്പം അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ട് അപ്പോൾ നമുക്കിത് ഓരോന്നെടുത്തിട്ട് ബാറ്ററിൽ ഇതുപോലെ മുക്കിയിട്ട് വേണം നമുക്കത് ഇടാനായിട്ട്. നമ്മൾ അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നന്നായിട്ട് കേട്ടോ. ഇനി അത് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇതാ നമുക്ക് ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം ഓരോന്നോരോന്ന്. അതായത് നമ്മൾ തീ സിമ്മിലിട്ടിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. കാരണം ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് അതിൻ്റെ മാവ് മാത്രം, നമ്മുടെ ആ ബാറ്റർ മാത്രം ആദ്യം വെന്തിട്ട് കിട്ടും. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ ചക്ക വേവ് ശരിക്കും കറക്റ്റായിട്ട് വരില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ തീ കുറച്ചിട്ടിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഇതുപോലെ കോരിയെടുക്കാം. ഇങ്ങനൊരു പാത്രത്തിലേക്ക് ചെയ്യാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കി കൂടി ഉള്ളത് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, നമുക്ക് ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഈ കടച്ചക്ക നമുക്കിവിടെ വീട്ടിലുണ്ടായതാട്ടോ. തറവാട്ടിൽ ചേട്ടൻ്റെ അടുത്ത് ഉണ്ടായ ചക്ക. അപ്പോൾ അതിന് പറിച്ച ഫ്രഷായിട്ടുള്ള ചക്കയാണ്. എന്തായാലും ലോക്ക്ഡൗണാണ്, പെട്ടുപോയി, തിരിച്ച് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഉള്ള സമയം ഇതുപോലെയൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വീഡിയോ ആയിട്ട് വരാമെന്ന് കരുതി. എന്തായാലും 10 ഡേയ്സിന് പോകാൻ പറ്റാണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇനി കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇതപ്പോൾ നമ്മുടെ കടച്ചക്ക അല്ലെങ്കിൽ ശീമച്ചക്ക ബജ്ജി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കൊരു 4 മണിക്ക് നല്ല സ്നാക്കായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്കപ്പോൾ അടുത്ത വീഡിയോ കാണാം.